हाय, वेलकम टू तेजस नेहस मैजिक। तेजस नेहस मैजिक लेके എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം। അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ടിഫൻ ഐറ്റം ആണ്। ഇത് സേമിയ കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്। നിങ്ങൾ സേമിയയിൽ കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഉപ്പ്മാവ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, പായസം ഉണ്ടാക്കിയിട്ടുണ്ടാവും, കേസരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും। പക്ഷേ ഞാൻ സേമിയ കൊണ്ട് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ടിഫൻ ഐറ്റം ആണ് ഉണ്ടാക്കാൻ പോകുന്നത്। ഇത് ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാ ഉണ്ടാക്കണമെന്ന് നോക്കാം। പിന്നെ ഞാൻ എൻ്റെ റെസിപ്പി മുളകിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ, മുളകിൻ്റെ അളവൊക്കെ ഒന്ന് പറയുമ്പോൾ, ഞാൻ പറയുന്ന അളവിന് കറക്റ്റാണ്। പക്ഷേ നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങളൊക്കെയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അളവിനേറ്റപോലെ കുറച്ച് കുറയ്ക്കുകയോ വലിയവരാണെങ്കിൽ കൂട്ടുകയോ ഒക്കെ ചെയ്യാം। അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകാം। ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സേമിയ കൊണ്ടൊരു ടിഫൻ ഐറ്റം ആണ്। ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം। സേമിയ, ഇതുപോലെ സേമിയ, ഈ ഗ്ലാസ്സിന് ഞാൻ 4 ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്। സവോള 2 എണ്ണം, 2 വലിയ സവോള, ചെറുതാണെങ്കിൽ 3 എണ്ണം ഞാനിവിടെ 2 എണ്ണമാണ് ഇതുപോലെ മുറിച്ചെടുത്തിരിക്കുന്നത്। അതുപോലെ തക്കാളി, വലിയ തക്കാളി 2 എണ്ണമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്, 2 എണ്ണം അതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിരിക്കുകയാണ്। പിന്നെ പുതിന 1 പിടി, നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം 1 പിടി പുതിന, അതുപോലെ കൊത്തമല്ലി അതും 1 പിടി എടുക്കുക। എണ്ണ ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, തൈര് 1 കരണ്ടി തൈര്, ഇതിന് ഞാൻ 1 കരണ്ടിയാണ് എടുത്തിരിക്കുന്നത്। പിന്നെ 1 കഷ്ണം പട്ട, ഇതുപോലെ 1 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, 4 ഏലക്ക, ഇതുപോലെ ചെറിയ ഏലക്ക ആയതുകൊണ്ട് ഞാൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ 2 എണ്ണം മതി, സോമ്പ് 1/2 ടേബിൾ സ്പൂൺ, പച്ചമുളക് 6 എണ്ണം എടുത്തിട്ടുണ്ട്। പച്ചമുളക് നിങ്ങൾക്കൊക്കെ എരിവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക, വലിയതാണെങ്കിൽ, വലിയ പച്ചമുളകാണെങ്കിൽ 4 എണ്ണം എടുക്കാം, ഞാനത് ചെറുതായതുകൊണ്ട് 6 എണ്ണം എടുത്തിട്ടുണ്ട്। പിന്നെ നമ്മൾ ഇത് വഴറ്റാനായി അതിന് മുമ്പായി എണ്ണയിലിട്ട് കൊടുക്കാനായി ഇതുപോലെ 2 ചെറിയ ബിരിയാണി ഇല, 2 ഏലക്ക, 1 ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ സോമ്പ്, പെരിഞ്ചീരകം എന്ന് പറയും, അത് തന്നെയാണ്। പിന്നെ വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം, ഇതിന് 4.5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത്। 4 ഗ്ലാസ് സേമിയാണെങ്കിൽ 4.5 ഗ്ലാസ് വെള്ളം എടുക്കണം, അതുകൊണ്ട് ഞാനിവിടെ 4.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഗ്യാസ് ഒന്ന് കത്തിച്ചു കൊടുക്കാം. നമ്മൾ ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാം. കരിയാതെ വറുക്കണം, അടുപ്പൊന്ന് മീഡിയത്തിലിട്ട് കൊടുത്ത് വറുക്കാം. ഇപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഒന്ന് ഏതാണ്ട് നിറം മാറി തുടങ്ങി, ഇതുപോലെ വേണം വറുത്തെടുക്കാൻ. കരിയാതെ വറുക്കണം. ഈ സമയത്ത് നമ്മൾ അടുപ്പിന്ന് മാറ്റാം. ഇത് നോക്കൂ, ഞാൻ ഇതുപോലെയാണ് വറുത്തിരിക്കുന്നത്. കുറച്ച് കളറ് മാറണം, കരിയാൻ പാടില്ല, പക്ഷേ
വറുത്തെടുക്കും വേണം ഇതുപോലെയാണ് വറുത്തിരിക്കുന്നത് ഇതിന് ആവശ്യമുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം വഴറ്റാൻ ആവശ്യമുള്ള എണ്ണ ഞാൻ ഇവിടെ ഇതിനെ രണ്ട് കരണ്ടിയാണ് എണ്ണ എടുത്തിരിക്കുന്നത് ഇതുപോലുള്ള കരണ്ടിക്ക് രണ്ട് കരണ്ടിയാണ് എണ്ണ എടുത്തിരിക്കുന്നത് അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞു നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങളൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം പട്ട ഗ്രാമ്പൂ ഏലക്ക ഈ ബിരിയാണി ഇല സോമ്പ് ഇതൊക്കെ ഒന്ന് മൂത്തതിനു ശേഷം കരിയരുത് ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം ഉള്ളി നന്നായി ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ നമ്മൾ വഴറ്റാം ഇതിനിടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒരു ജാർ എടുത്ത് ഇതിൽ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് പട്ട ഗ്രാമ്പു ഏലക്ക സോമ്പ് പിന്നെ മല്ലിയില പുതിനയില നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ഇതൊന്ന് അരച്ചെടുക്കാം അപ്പോൾ നമ്മുടെ അരപ്പൊക്കെ ഒന്ന് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് നമ്മൾ ഉള്ളി ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കാം ഏതാണ്ട് ഈ കളറായി തുടങ്ങി ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട് ഈ സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം ഈ പേസ്റ്റ് ഇട്ടതും നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം അല്ലെങ്കിൽ ഇഞ്ചി പേസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് പെട്ടെന്നൊക്കെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും അതുകൊണ്ട് ഈ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത് ഒരു രണ്ട് മിനിറ്റ് വഴങ്ങ് വന്നതിന് ശേഷം നമ്മൾ അരച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല മണം വന്നു തുടങ്ങി ഈ സമയത്ത് നമ്മുടെ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുക്കാം
नईस अरुणम अरुआ मे अल वर के अगर या तैर चेरती अरचि तैर चेत ना स्वाद कौन वर के ई पेस्ट चेरते शेष ना पच कल मार्दे वहटिकोड़ जार पेस्ट मुन नाट मणम वनि पुदीन इल को मल पचमुग पट ग्राबू इल के चेत अरचे मण नोल वन तुंगे अड़पिल अब नम्मुडे ई अरिप्पक्क चेर्त्तेन शेषम इतुपोले नन्नायि वळन्नु वन्निट्टुंड ई समयत्त नम्मळ तक्काळि ओन्न इट्टु कोडुक्कुक इतुपोले नैसायि अरिञ्ञ तक्काळियाण अतुकोण्ड पेट्टेन्न वळन्नु वरुम अल्लेंकिल निंगळ मिक्सियिल ओरु अडि अडिच्चुम इट्टु कोडुक्कुक अप्पोळ कुट्टिकळोन्नुम एडुत्तु कळयिल्ल कळिक्कुन्न समयत्त तक्काळि ओन्न इट्टु कोडुत्तेन शेषम नन्नायि ओन्न वळट्टि एडुक्कुक स्कूल कुछ लंच पाक अड़ा पियर आहार कुछ वाले इष्टपेटे कहूँ इतना वहन का अब नम्बे तक नाई वहन नोकू नाई वहन ई समत നമ്മൾ അളന്നു വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നും കുറച്ച് എടുത്ത് ഈ ജാർ ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം നോക്കൂ ജാർ ഒക്കെ ഒന്ന് കഴുകി ഒഴിച്ചതിനു ശേഷം ഇതുപോലെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട് ഈ സമയത്തെ നമ്മൾ അളന്നു വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കാം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് ചേർത്തതിനു ശേഷം ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് ആണോ എന്ന് നോക്കാം ഉപ്പൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട് പിന്നെ കൊത്തമല്ലി പുതിനയൊക്കെ നിങ്ങളുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂെങ്കിൽ കുറച്ച് ഇട്ടാൽ മതി ഞാൻ ഇവിടെ കുറച്ച് കുട്ടികൾക്ക് ഇഷ്ടമാണ് അതുകൊണ്ട് കുറച്ച് അധികം ഇട്ടിരിക്കുകയാണ് നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ കുറച്ച് ചേർത്താൽ മതി അപ്പോൾ നമ്മുടെ വെള്ളം ഒക്കെ ഒന്ന് തിളച്ചു വന്നിട്ടുണ്ട് ഈ സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കാം you
സേമി ഇട്ട് കൊടുത്തതിനു ശേഷം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ കുറച്ച് നേരം അടച്ചിടാം ഒരു 5 മിനിറ്റ് അപ്പോൾ 5 മിനിറ്റിനു ശേഷം നമ്മുടെ സേമിയ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം കറക്റ്റ് ആയി വന്നിട്ടുണ്ട് ഈ സമയത്തെ നമ്മൾ അടുപ്പ് ഒന്ന് ഓഫ് ചെയ്ത് ഒരു 2 മിനിറ്റ് അടച്ചിടാം 2 മിനിറ്റിനു ശേഷം നമ്മുടെ സേമിയ എങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കാം ഇനി നമ്മൾ ഇതുപോലെ ഒരു കരണ്ടി ഇട്ട് ഇളക്കി കൊടുക്കാം നോക്കൂ വളരെ നന്നായി തന്നെ വന്നിട്ടുണ്ട് ഈ റെസിപ്പി എനിക്ക് കല്യാണം കഴിഞ്ഞു വന്നതും ശ്രീയേട്ടന്റെ വലിയ അനിയത്തി പഠിപ്പിച്ചു തന്നാണ് അപ്പോൾ നമ്മുടെ സേമിയ ഒക്കെ ഒന്ന് റെഡി ആയി വന്നിട്ടുണ്ട് നമ്മൾ ഇതൊന്ന് സർവിംഗ് ബൗളിലേക്ക് മാറ്റാം അപ്പോൾ നമ്മുടെ സേമിയ ഒന്ന് സർവിംഗ് ബൗളിലേക്ക് മാറ്റാം പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല 4 ഗ്ലാസ് സേമിയയ്ക്ക് 4.5 ഗ്ലാസ് വെള്ളം കറക്റ്റ് തന്നെയാണ് അപ്പോൾ നമ്മുടെ സേമിയ ഒക്കെ ഒന്ന് സർവിംഗ് ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞു ഇതിനെ സൈഡ് ഡിഷായി ഞാൻ ഇവിടെ ഉള്ളി സാലഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഇതാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ അപ്പോൾ കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെയാണിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയതുമാണ് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് എനിക്ക് അറിയിക്കുക ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക വീണ്ടും ഒരു വിഭവമായി വരുന്നതുവരെ നിങ്ങളെല്ലാവർക്കും എൻ്റെ നന്ദിയും നമസ്കാരവും താങ്ക് യു